ഹലോ, വെൽക്കം ബാക്ക് ടു ഹസ്നാസ് കിച്ചൺ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ചിക്കൻ വെച്ചിട്ട് ഒരു പക്കോടൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിനായിട്ട് അരക്കപ്പ് മൈദ നമുക്ക് എടുക്കേണ്ടതുണ്ട്. സെയിം അളവിൽ നമ്മൾ കടലമാവാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 125 ml കപ്പാണ്. അപ്പോൾ രണ്ടും സെയിം ആണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് അല്പം മഞ്ഞൾപ്പൊടിയാണ്. അതുപോലെ അല്പം മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം ഗാർലിക് പൗഡർ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് സവോളയാണ്. ഒരു ചെറിയ സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് ചെറിയ ഉള്ളി കനം കുറഞ്ഞ് അരിഞ്ഞിട്ടുള്ളതാണ്. കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇവയെല്ലാം കുനുകുനാന്ന് അരിയണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം. അതിനുശേഷം വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലവണ്ണം മാവാക്കി മാറ്റാം. അതിന് മുമ്പായിട്ട് ഇതിലേക്ക് നമ്മൾ ചിക്കനും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു 100 ഗ്രാം വരുന്ന ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതെന്ന് വെച്ചാൽ നമ്മൾ കുരുമുളകും മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ട് നല്ലവണ്ണം ബോയിൽ ചെയ്തെടുത്താണ് കേട്ടോ. നല്ല തിളപ്പിച്ചെടുത്താണ്. നല്ലോണം വെന്തുടഞ്ഞിട്ടില്ല, കാരണം നമ്മൾ ഫ്രൈ ചെയ്യുമല്ലോ. അപ്പോൾ ഇവ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇവ നന്നായിട്ട് മിക്സ് ചെയ്യാം. വെള്ളം ഒഴിച്ചിട്ട് മാവാക്കിയിട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവാണ് കേട്ടോ വേണ്ടത്. ഇതിങ്ങനെ നമ്മളിങ്ങനെ പിടിച്ചിടുകയാണല്ലോ ചെയ്യുക. അപ്പോൾ കുറച്ച് നേരം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. അതിനായിട്ട് നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്തിരി വെച്ചിട്ട് നമ്മളെ ഈ ഒരു മാവ് ഉണ്ടല്ലോ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരണം. അപ്പോൾ കംപ്ലീറ്റ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യമായിട്ടാണ് ഹസ്നാസ് കിച്ചൺ എന്ന് പറയുന്ന ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണമെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.